Hi viewers, welcome back to my channel Kitchen Secrets. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മസാല പാപ്പടിന്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് ആണ്. നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിലൊക്കെ സ്റ്റാർട്ടേഴ്സ് ആയി കിട്ടുന്ന ഒരു ഡിഷാണ്. അധികം എണ്ണയൊന്നും യൂസ് ചെയ്യാത്തതിനാൽ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. രണ്ട് തരം പാപ്പടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വലുത് കടലമാവിൻ്റേതും ചെറുത് ഉഴുന്നിൻ്റേതും. നിങ്ങൾക്ക് കടകളിൽ കിട്ടുന്ന ഏത് തരം പാപ്പടും ഇതിനായി യൂസ് ചെയ്യാവുന്നതാണ്. ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കുവാനായി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാപ്പഡ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. തിരിച്ചും മറിച്ചും ഇട്ട് ചൂടാക്കിയെടുക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ധാരാളം എണ്ണയൊഴിച്ച് സാധാരണ പപ്പടം ഉണ്ടാക്കുന്നത് പോലെ വറുത്തെടുക്കുകയൊന്നും വേണ്ട. ലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുക്കാം. പാപ്പടിൻ്റെ നല്ല ബ്രൗൺ കളറായത് കണ്ടില്ലേ? അത് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി കടലമാവിൻ്റെ പപ്പടം ചെയ്ത് നോക്കാം. പാനിൽ അല്പം എണ്ണ പുരട്ടി ഇനി റോസ്റ്റ് ചെയ്തെടുക്കാം. വളരെ കുറച്ച് എണ്ണ മതിയാകും. അതുകൊണ്ട് ഹെൽത്ത് കോൺഷ്യസ് ആയവർക്കും കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. ആദ്യം ചെറിയ പപ്പടം തന്നെയാണ് റോസ്റ്റ് ചെയ്യുന്നത്. രണ്ട് സൈഡും ഇട്ട് നല്ലവണ്ണം മുരിച്ചെടുക്കുക. കളറൊക്കെ മാറി പപ്പടം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി എണ്ണ അപ്ലൈ ചെയ്ത് കടലപ്പരിപ്പിൻ്റെ പപ്പടം ചൂടാക്കി നോക്കാം. ഇത് കുറച്ചുകൂടി പെട്ടെന്ന് ചൂടാകുന്നുണ്ട്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണ ഒഴിച്ചിട്ടും ഒഴിക്കാതെയും രണ്ട് തരത്തിലുള്ള പപ്പടവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോളൂ. എടുത്തിരിക്കുന്ന മസാലയെല്ലാം ഒരു ബൗളിലാക്കി ഇളക്കി യോജിപ്പിക്കുക. രണ്ട് പപ്പടത്തിനാവശ്യമായ കുറച്ച് മസാല മാത്രം ഇട്ടാൽ മതിയാകും. മുളകുപൊടിയും ഉപ്പും ഒക്കെ വളരെ കുറച്ച് മാത്രം മതി. ചെറിയ തരയിലുള്ള മിക്സ്ചറാണ് യൂസ് ചെയ്യുന്നത്. അല്പം ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ലെമൺ ജ്യൂസ് അധികമായാൽ പപ്പടത്തിന് ക്രിസ്പിനെസ് നഷ്ടപ്പെടും. ഓരോ പപ്പടത്തിന് മുകളിലായി ഈ മസാല സ്പ്രെഡ് ചെയ്താൽ മതിയാകും. ഈവൻലി സ്പ്രെഡ് ചെയ്യണം. ചട്പട്ട ഖാന എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്പിനെസ് നഷ്ടപ്പെടാതെ പെട്ടെന്ന് തന്നെ കഴിക്കണമെന്ന് മാത്രം. ഇതാ കളർഫുൾ പാപ്പഡ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ട.